ഹായ് ഫ്രണ്ട്സ്, ഇന്ന് റവ വെച്ച് കുറച്ച് ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ കാണിക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനും വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ല ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. ഞാനിതിനെടുത്തിട്ടുള്ളത് റവയാണ്. റവ 1 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർക്കുന്നത്. നെയ്യ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓയിൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കസ്തൂരി മേത്തിയാണ് കേട്ടോ. അത് ഞാൻ 1 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇതിന് ആവശ്യമുള്ളൂ. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതുപോലെ ഇതൊരു ഉരുളയാക്കി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുത്ത ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കത്തിയെടുത്ത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഒഴിവാക്കണ്ട, നമുക്ക് അടുത്ത മാവിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനിയും ഇതുപോലെ പരത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഇത് കട്ട് ചെയ്ത ശേഷം ഒരു ഫോർക്ക് എടുത്ത് അതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സ്നാക്കിൻ്റെ ഷേപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് 2 സൈഡും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ബ്രൗൺ കളറാവുമ്പോൾ കോരിയെടുക്കാം. സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവർ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.